നമസ്കാരം എല്ലാ കുട്ടികൾക്കും ഗ്രീറ്റ് സാറാണ്. പ്ലസ് ടു സേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു വീഡിയോ ആണ്. കാരണം ആപ്ലിക്കേഷൻ ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം അപ്ലൈ ചെയ്യാൻ പോകുന്ന ഒരുപാട് സേയിലെ കുട്ടികളെ നമുക്കറിയാം. ചെറിയ യാതൊരു കാര്യവും, അതുകൊണ്ട് കൃത്യമായിട്ട് ഇത് ഈ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക. ആപ്ലിക്കേഷൻ ഡേറ്റിൻ്റെ കാര്യം, പ്ലസ് ടു സേ ആപ്ലിക്കേഷൻ ഡേറ്റിൻ്റെ കാര്യവും, പുത്തൻ സർക്കുലറിൻ്റെ വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് തന്നെ നിങ്ങൾക്ക് വരും. അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. അതിനകത്ത് ഏതൊക്കെ പരീക്ഷ എങ്ങനെയൊക്കെ എഴുതണം, പ്ലസ് വൺ എഴുതണോ പ്ലസ് ടു എഴുതണോ എന്നൊക്കെയുള്ള പുത്തനായിട്ട് വന്ന മാറ്റങ്ങളെല്ലാം കൊണ്ടൊരു വീഡിയോയുടെ വരും. അതുപോലെ തന്നെ ഓൺലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഏത് കുട്ടിക്ക് ഏത് വിഷയവും വളരെ നിസ്സാരമായിട്ട് എഴുതിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓൺലൈൻ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ചേരുകയും ചെയ്യാം. വളരെ വളരെ തുച്ഛമായ ഫീസിൽ നിങ്ങൾക്ക് ചേരുകയും നിങ്ങൾക്ക് 100% ഉറപ്പ് തരുന്നു. നിങ്ങൾ അതുപോലെ പറയുന്ന പോലെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ജയിക്കുകയും ചെയ്യുന്ന ഉറപ്പാണ്. അതായത് നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം. വേറെ നല്ല പ്ലസ് ടു സേയുടെ ആപ്ലിക്കേഷൻ ഡേറ്റ് അവസാന തീയതി, അതായത് ഫൈനൊന്നും അടയ്ക്കാതെ കൊടുക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ഈ നവംബർ 8th. ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് നവംബർ 4th, 2024. നവംബർ 8th ഫൈനൊന്നും അടയ്ക്കാതെ പ്ലസ് വൺ ആയാലും പ്ലസ് ടു ആയാലും നിങ്ങൾ സേയുടെ നിങ്ങൾ പഠിച്ച സ്കൂളിൽ കൊണ്ടുപോയി ആപ്ലിക്കേഷനൊക്കെ ചെയ്താൽ മതി. അന്നേരം അല്ലെങ്കിൽ നിങ്ങൾ പുറത്ത് ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. അന്നേരം ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നവംബർ 8th. അതായത് ഈ ആഴ്ച കൊണ്ട് അത് കംപ്ലീറ്റ് ആകും. ഇനി കുറച്ച് ഫൈനൊക്കെ കൂടും, 20 രൂപ ഫൈന്, പിന്നെ 25, 30, അങ്ങനെ ഫൈനോടുകൂടി, സൂപ്പർ ഫൈൻ വരെയൊന്നും ഒരിക്കലും പോകരുത്. 8th എല്ലാവരും അങ്ങ് ചെയ്താൽ അത്രയും നല്ലതാണ്. സൂപ്പർ ഫൈനോടുകൂടി അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ 23rd വരെ ഉണ്ട്. എല്ലാവർക്കും സൂപ്പർ ഫൈൻ എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം പൈസയൊക്കെ കൂടുതൽ അടയ്ക്കണം, അതിലോട്ടൊന്നും പോകാതിരിക്കുക. അതുവരെ അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ 23rd. 23 നവംബർ, ഡിസംബറിലോട്ടൊന്നുമില്ല, ഈ മാസമാണ് നവംബർ 23 ലാസ്റ്റ് ഡേറ്റ്. അതായത് നിങ്ങൾ ഏറ്റവും ഉചിതം ഏതാണെന്ന് ചോദിച്ചാൽ നവംബർ 8 മുമ്പ് നിങ്ങൾ എല്ലാം പ്ലസ് വൺ ആണോ പ്ലസ് ടു ആണോ എന്ന് വെച്ചാൽ നിങ്ങളത് എഴുതേണ്ട ഏതാണെന്ന് വെച്ചാൽ അത് ആപ്ലിക്കേഷൻ ഡേറ്റ് കൊടുക്കുക. ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു 90% നമുക്ക് സമാധാനമായി, പിന്നെ പരീക്ഷ പോയി എഴുതിയാൽ മതി. അതൊക്കെ നമുക്ക് റെഡിയാക്കാനുള്ള കാര്യങ്ങൾ, കാരണം ക്ലാസ്സൊക്കെ കൃത്യമായിട്ട് ക്ലാസ്സെല്ലാം കേട്ട് പോയി കഴിഞ്ഞാൽ 100% നിങ്ങൾ ജയിക്കും എന്നുള്ളത് മാഷ് ഉറപ്പ് വരുന്നു. കഴിഞ്ഞ വർഷം ഒരു മാർക്ക് പോയാൽ മതി, ഒരു മാർക്കും രണ്ട് മാർക്കും കിട്ടിയ കുട്ടികളുടെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത് 60, 55, 45 ഡബിൾ പാസ് മാർക്ക് കൂടുതലാണ്, 99% പേര് മേടിക്കുന്നത്. അന്നേരം അത് മേടിച്ച കുട്ടികളുടെ കഴിവോടാണ്, അവർ നന്നായിട്ട് പഠിച്ചു, നമ്മൾ അതുപോലുള്ള ക്ലാസ്സുകളാണ് കൊടുത്തത്. അന്നേരം പുത്തനായിട്ട് ബാച്ച് ജോയിൻ ചെയ്യേണ്ടവർ നിങ്ങളുടെ പേര്, ഡിസ്ട്രിക്റ്റ്, വാട്സപ്പ് നമ്പർ, ഏത് സബ്ജക്റ്റ് ആണെന്ന് കൃത്യമായിട്ട് കൊടുക്കുക. കൃത്യമായിട്ട് തിരിച്ച് നിങ്ങൾക്ക് മെസ്സേജ് അയക്കും. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. അതുപോലെ തന്നെ പരീക്ഷ തുടങ്ങുന്നത് പ്ലസ് വൺ മാർച്ച് 6th, പ്ലസ് ടു മാർച്ച് 3rd. അധികം ദിവസമൊന്നും പല വിഷയത്തിനും ഇല്ല, ഫിസിക്സിനൊക്കെ ഒരു ദിവസം മാക്സിമം 2 ദിവസമൊക്കെ ഉള്ളൂ. അതുകൊണ്ട് നേരത്തെ പഠിച്ചു വെക്കുകയും വേണം, അല്ലെങ്കിൽ പണി കിട്ടുകയും ചെയ്യും. ഈ രണ്ട് കാര്യങ്ങൾ ഓർത്തേക്കുക. അടുത്ത വീഡിയോയ്ക്കായിട്ട് വെയിറ്റ് ചെയ്യുക. വളരെ ഇമ്പോർട്ടൻ്റ് വീഡിയോ ആണ്, പ്രത്യേകിച്ചും പ്ലസ് ടു സേക്കാർക്ക്. നെവർ എവർ ഗിവ് അപ്പ്.